ഹായ് എവ്രിവൺ, ദിസ് ഇസ് റിൻസി ഫ്രം ഗ്രോ മലയാളം ചാനൽ. ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് വരുമ്പം നമ്മൾ ആൾക്കാർ പണ്ടൊക്കെ യൂഷ്വലി ക്യാഷ് ഒന്നെങ്കിൽ നമ്മൾ എഫ് ഡിയിലിടും, അല്ലെങ്കിൽ നമ്മൾ റിയൽ എസ്റ്റേറ്റിലേക്കൊക്കെ ഇടും, അല്ലേ? ബട്ട് ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് മ്യൂച്വൽ ഫണ്ട്സിലേക്കും സ്റ്റോക്സിലേക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം AMFI മ്യൂച്വൽ ഫണ്ട് സഹീഹെ ഈ ഒരു ക്യാമ്പയിന് ശേഷം ആൾക്കാർ മ്യൂച്വൽ ഫണ്ട്സ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ മ്യൂച്വൽ ഫണ്ട്സിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാറ്റഗറീസ് ഉണ്ട്. ലൈക്ക് ലാർജ് ക്യാപ് ഫണ്ട്സ് ഉണ്ട്, മിഡ് ക്യാപ് ഫണ്ട്സ് ഉണ്ട്, സ്മോൾ ക്യാപ് ഫണ്ട്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാറ്റഗറി ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന ഒരു കാറ്റഗറി ഓഫ് മ്യൂച്വൽ ഫണ്ട്സിനെ പറ്റിയാണ്. ബ്ലൂ ചിപ്പ് ഫണ്ട്സ് ആണ് നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ബ്ലൂ ചിപ്പ് ഫണ്ട്സ് നമ്മൾ കോമൺലി നമ്മൾ പറയുന്നത് ലാർജ് ക്യാപ് ഫണ്ട്സ് എന്നാണ്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബ്ലൂ ചിപ്പ് ഫണ്ട്സിനെ പറ്റിയാണ് നോക്കുന്നത്. ബട്ട് അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓർമ്മിപ്പിക്കുവാണ്. ബിക്കോസ് ഗ്രോ മലയാളം എന്നീയൊരു ചാനൽ നമ്മൾ ഡെയിലി നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ അതൊന്നും മിസ്സാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഗ്രോ മലയാളത്തിൻ്റെ FB അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജും കൂടി ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. അപ്പോൾ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കിലേക്ക് നമുക്ക് പോകാം. ലെറ്റ്സ് ബിഗിൻ. ഫസ്റ്റ് നമുക്ക് എന്താണ് ബ്ലൂ ചിപ്പ് ഫണ്ട്സ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ സിമ്പിളായിട്ട് പറയാം, അതായത് ബ്ലൂ ചിപ്പ് കമ്പനീസിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന സ്റ്റോക്സിനെയാണ് നമ്മൾ ബ്ലൂ ചിപ്പ് സ്റ്റോക്സ് എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ പറയുമ്പം ഇവിടെ വരുന്ന അടുത്തൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, അതായത് എന്താണ് ബ്ലൂ ചിപ്പ് കമ്പനീസ് എന്നുള്ളത്, അല്ലേ? അപ്പോൾ ബ്ലൂ ചിപ്പ് കമ്പനീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെൽ എസ്റ്റാബ്ലിഷ്, അതുപോലെ തന്നെ റെപ്യൂട്ടഡ് കമ്പനീസ് ആണ്. അതുപോലെ തന്നെ ഓവർ ദി ഇയേഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ കൺസിസ്റ്റൻറ്റ് പെർഫോമൻസ് ഉള്ള കമ്പനീസ് ആയിരിക്കും. പക്ഷേ നമ്മുടെ സെബിയുടെ റൂള് പ്രകാരം ബ്ലൂ ചിപ്പ് മ്യൂച്വൽ ഫണ്ട്സിന് പ്രത്യേകിച്ച് ഒരു ഒഫീഷ്യൽ ക്ലാസിഫിക്കേഷൻ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതായത് ചില മ്യൂച്വൽ ഫണ്ട് ഹൗസൊക്കെ അവർ മ്യൂച്വൽ ഫണ്ട് സ്കീം നെയിമിൻ്റെ കൂടെ തന്നെ ബ്ലൂ ചിപ്പ് എന്ന് ആഡ് ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതായത് മിറായി അസറ്റ്, എമേർജിംഗ് ബ്ലൂ ചിപ്പ് ഫണ്ട്, SBI ബ്ലൂ ചിപ്പ് ഫണ്ട് എന്നൊക്കെ. അപ്പോൾ ഈ ബ്ലൂ ചിപ്പ് ഫണ്ട്സ് നമ്മൾ കോമൺലി ലാർജ് ക്യാപ് ഫണ്ട്സ് എന്നാണ് റെഫർ ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ സെബിയുടെ റൂൾസ് പ്രകാരം നമ്മുടെ ഈ ലാർജ് ക്യാപ് ഫണ്ട്സിൻ്റെ 80% അസറ്റ്സ് അവർ ടോപ്പ് 100 കമ്പനീസിലേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യണം. അതായത് ഇപ്പോൾ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ടേമിൽ നോക്കുകയാണെങ്കിൽ 1 to 100 വരെ റാങ്കിംഗ് ഉള്ള കമ്പനീസിലേക്കാണ് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ 1 to 100 വരെ റാങ്കിംഗ് ഉള്ള കമ്പനീസ് തന്നെയാണ് നമ്മുടെ ഈ ബ്ലൂ ചിപ്പ് കമ്പനീസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള ബ്ലൂ ചിപ്പ് ഫണ്ട്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടായിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളതാണ് ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിനാൻഷ്യൽ ഗോളാണ്. അതായത് നമ്മൾ ഏതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും നമുക്ക് ഫസ്റ്റ് വേണ്ട ഒരു കാര്യമാണ് ഒരു ഗോള് സെറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഗോൾ സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ ഇന്ന് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഇപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ്? ചിലപ്പോൾ നമ്മളൊരു വീട് വാങ്ങാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ റിട്ടയർമെൻറ്റിന് വേണ്ടിയിട്ടാകാം, അല്ലെങ്കിൽ ഇപ്പോൾ അബ്രോഡ് പോയി പഠിക്കാനൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരു ഗോൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പ്. ഇനി സെക്കൻഡ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്പെൻസ് റേഷ്യോ ആണ്. അപ്പോൾ എക്സ്പെൻസ് റേഷ്യോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വേർഡിൽ തന്നെയുണ്ട്, അതായത് എക്സ്പെൻസ് ആണ്. എന്താ എക്സ്പെൻസ് ആണ്? മ്യൂച്വൽ ഫണ്ട് ഹൗസ് നമ്മുടെ ഫണ്ട് മാനേജ് ചെയ്യുന്നതിന് നമ്മുടെ അടുത്ത് ചാർജ് ചെയ്യുന്ന ഫീസാണ് ഈ എക്സ്പെൻസ് റേഷ്യോ. അപ്പോൾ ഈ എക്സ്പെൻസ് റേഷ്യോയിൽ അഡ്മിനിസ്ട്രേറ്റീവ് കോസ്റ്റ്, അഡ്വർടൈസ്മെൻറ്റ് കോസ്റ്റ്, ബ്രോക്കറേജ് ചാർജ്, ഫണ്ട് മാനേജർ ഫീസ് ഒക്കെ വരും. അപ്പോൾ ഈ എക്സ്പെൻസ് റേഷ്യോ കുറവാണെങ്കിൽ നമുക്ക് ഇൻവെസ്റ്റേഴ്സിന് കൂടുതൽ റിട്ടേൺസ് ജനറേറ്റ് ചെയ്യാം. ഇനി തേർഡ് വൺ ഇൻവെസ്റ്റ്മെൻറ്റ് ഹൊറിസോൺ ആണ്. അപ്പോൾ നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ആവറേജ് ടൈം ഹൊറിസോൺ വരുന്നത് ഒരു 5 മുതൽ 10 വർഷമാണ്. അപ്പോൾ 5 വർഷത്തിൽ കൂടുതൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ബ്ലൂ ചിപ്പ് ഫണ്ട്സ് നല്ലൊരു ഓപ്ഷനാണ്. ബിക്കോസ് ഈ ബ്ലൂ ചിപ്പ് കമ്പനീസിനൊക്കെ എക്സ്പീരിയൻസ്ഡ് മാനേജ്മെൻറ്റും അതുപോലെ തന്നെ നല്ല പെർഫോമൻസ് റെക്കോർഡും ഉണ്ട്. ഇനി അടുത്തതാണ് ട്രാക്ക് റെക്കോർഡാണ്. അപ്പോൾ നല്ലൊരു ട്രാക്ക് റെക്കോർഡുള്ള ഒരു അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ബ്ലൂ ചിപ്പ് ഫണ്ട്സ് അല്ലെങ്കിൽ ലാർജ് ക്യാപ് ഫണ്ട്സിലേക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ നല്ലൊരു ട്രാക്ക് റെക്കോർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 5 മുതൽ 10 വർഷം, ഇനി അതിൽ കൂടുതലാണെങ്കിലും നല്ലതാണ്. ബിക്കോസ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഒരു കീ ഫാക്ടർ തന്നെയാണ്. ഇനി അടുത്ത AUM ആണ്, അതായത് അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ്. അപ്പോൾ ലാർജർ AUM ആണെങ്കിൽ അതിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫണ്ട് ഹൗസിൻ്റെ പോപ്പുലാരിറ്റി അതുപോലെ തന്നെ ആൾക്കാരുടെ ട്രസ്റ്റ് ഒക്കെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ബ്ലൂ ചിപ്പ് ഫണ്ട്സ് ഒക്കെ ലാർജർ AUM ഉള്ള ഫണ്ട് ഹൗസ് ആയിരിക്കും മാനേജ് ചെയ്യുന്നത്. ഇനി അടുത്ത ബെഞ്ച് മാർക്ക് പെർഫോമൻസ് ആണ്. അപ്പോൾ നമ്മൾ ഏതൊരു മ്യൂച്വൽ ഫണ്ട്സിലും ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചെക്ക് ചെയ്യണം, അതായത് ഓവർ ദി ടൈം നമ്മുടെ ഫണ്ട് ബെഞ്ച് മാർക്കിനെ ഔട്ട് പെർഫോം ചെയ്യുന്നുണ്ടോ, അതുപോലെ തന്നെ കോമ്പറ്റേറ്റേഴ്സിനെ ഔട്ട് പെർഫോം ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ പോർട്ട്ഫോളിയോനെ ഒരു റീബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും സാധിക്കും. ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, അതായത് പാസ്റ്റ് പെർഫോമൻസ് ഫ്യൂച്ചറിലേക്ക് അങ്ങനെ ഒരു പെർഫോമൻസ് തരണം എന്നില്ല, എസ്പെഷ്യലി നമ്മുടെ ബ്ലൂ ചിപ്പ് ഫണ്ട്സിൻ്റെ കേസിലൊക്കെ. ഇനി അടുത്തത് റിട്ടേൺസ് ആണ്. അപ്പോൾ ബ്ലൂ ചിപ്പ് ഫണ്ട്സിൻ്റെ റിട്ടേൺസ് ഒന്നും ഗ്യാരണ്ടീഡ് അല്ല, ബിക്കോസ് ഇത് ഇക്വിറ്റി മാർക്കറ്റായിട്ട് ലിങ്ക്ഡ് ആണ്. അപ്പോൾ നമ്മുടെ മിഡ് ക്യാപ്പ് അതുപോലെ തന്നെ സ്മോൾ ക്യാപ് ഫണ്ട്സിനെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലൂ ചിപ്പ് ഫണ്ട്സൊക്കെ ലോ റിട്ടേൺസ് ആണ് തരുന്നത്. ബട്ട് നമ്മുടെ മിഡ് അതുപോലെ തന്നെ സ്മോൾ ക്യാപ് ഫണ്ട്സിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ലെസ് റിസ്കിയാണ് നമ്മുടെ ബ്ലൂ ചിപ്പ് ഫണ്ട്സ് എന്നുള്ളത്. ഇനി അടുത്തത് ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റൈലാണ്.
അപ്പോൾ നമ്മൾ ബ്ലൂ ചിപ്പ് ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു സ്റ്റേബിൾ അതുപോലെ തന്നെ കൺസിസ്റ്റൻറ്റ് റിട്ടേൺസ് ഒക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കൺസർവേറ്റീവ് ഇൻവെസ്റ്റേഴ്സിനൊക്കെ ഇത് സ്യൂട്ടബിൾ ആയിരിക്കും. സോ ഇനി നിങ്ങൾ ഒരു ബ്ലൂ ചിപ്പ് ഫണ്ട്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളിപ്പം പറഞ്ഞ 8 points നിങ്ങളുടെ മൈൻഡിലുണ്ടായിരിക്കണം. സോ ഇനി നമുക്ക് 5-year റിട്ടേൺസിൻ്റെ ബേസിൽ ടോപ്പ് 5 ലാർജ് ക്യാപ് അല്ലെങ്കിൽ ബ്ലൂ ചിപ്പ് ഫണ്ട്സ് ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം ഇന്നത്തെ നമ്മുടെ ലിസ്റ്റിൽ ഫസ്റ്റ് ഫണ്ട് എന്ന് പറയുന്നത് കോൺ ഫോക്കസ് ഫണ്ടാണ്. അപ്പം ഈ ഒരു ഫണ്ടിൻ്റെ ബെഞ്ച് മാർക്ക് ഇൻഡെക്സ് വരുന്നത് Nifty 500 TRI ഇൻഡെക്സ് ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫണ്ടിൻ്റെ പെർഫോമൻസ് മനസ്സിലാക്കാൻ അതുപോലെ തന്നെ പെർഫോമൻസ് മോണിറ്റർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഫണ്ടിൻ്റെ പെർഫോമൻസ് Nifty 500 TRI ഇൻഡെക്സ് ആയിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. അപ്പം ഈ ഒരു ഫണ്ടിന് അവരുടെ പോർട്ട്ഫോളിയോയിൽ ടോട്ടൽ 19 stocks ആണുള്ളത്. അതിൽ തന്നെ ടോപ്പ് 5 stocks അവരുടെ ടോട്ടൽ അസറ്റിൻ്റെ 38.8% കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കോൺ ഫോക്കസ് ഫണ്ടിന് 1-year റിട്ടേൺസ് വന്ന് 12.4% ആണ്. 3-year റിട്ടേൺസ് വന്ന് 26.08% ആണ്. 5-year റിട്ടേൺസ് 15.65% ആണ്. അതുപോലെ തന്നെ എക്സ്പെൻസ് റേഷ്യോ വന്ന് 0.57% ആണ്. ഇനി ഇന്നത്തെ നമ്മുടെ ലിസ്റ്റിലെ സെക്കൻഡ് ഫണ്ട് കനറ റോബിക്യൂ ബ്ലൂ ചിപ്പ് ഇക്വിറ്റി ഫണ്ടാണ്. അപ്പം ഈ ഒരു ഫണ്ടിൻ്റെ ബെഞ്ച് മാർക്ക് ഇൻഡെക്സ് വന്ന് S&P BSE 100 TRI ഇൻഡെക്സ് ആണ്. അപ്പം ഈ ഒരു ഫണ്ടിൻ്റെ പെർഫോമൻസ് മനസ്സിലാക്കാൻ അതുപോലെ തന്നെ മോണിറ്റർ ചെയ്യാനൊക്കെ നമ്മൾ ഈ ഒരു ഫണ്ടിൻ്റെ പെർഫോമൻസിൽ നമ്മൾ S&P BSE 500 TRI ഇൻഡെക്സ് ആയിട്ടാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. അപ്പം ഈ ഒരു ഫണ്ടിന് അവരുടെ പോർട്ട്ഫോളിയോയിൽ ടോട്ടൽ 45 stocks ആണുള്ളത്. അപ്പോൾ ഇതിൽ അവരുടെ ടോപ്പ് 5 stocks ആണ് ടോട്ടൽ അസറ്റിൻ്റെ 35.05% കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കനറ റോബിക്യൂ ബ്ലൂ ചിപ്പ് ഇക്വിറ്റി ഫണ്ടിൻ്റെ 1-year റിട്ടേൺസ് വരുന്നത് 2.25% ആണ്. 3-year റിട്ടേൺസ് വരുന്നത് 20.77% ആണ്. 5-year റിട്ടേൺസ് 15.15% ആണ്. അതുപോലെ തന്നെ ഫണ്ടിൻ്റെ എക്സ്പെൻസ് റേഷ്യോ വരുന്നത് 0.39% ആണ്. ഇനി നമ്മുടെ ലിസ്റ്റിലെ തേർഡ് ഫണ്ട് ആക്സിസ് ബ്ലൂ ചിപ്പ് ഫണ്ടാണ്. അപ്പോൾ ഈ ഒരു ഫണ്ടിൻ്റെ ബെഞ്ച് മാർക്ക് ഇൻഡെക്സ് വരുന്നത് S&P BSE 100 TRI ഇൻഡെക്സ് ആണ്. അപ്പം ഈ ഒരു ഫണ്ടിൻ്റെ പെർഫോമൻസ് അതുപോലെ തന്നെ ഫണ്ട് മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഫണ്ടിൻ്റെ പെർഫോമൻസിനെ S&P 500 TRI ഇൻഡെക്സ് ആയിട്ടാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. അപ്പം ഇവരുടെ പോർട്ട്ഫോളിയോയിൽ ഇവർക്ക് ടോട്ടൽ 38 stocks ആണുള്ളത്. അതിൽ ടോപ്പ് 5 stocks ഇവരുടെ ടോട്ടൽ അസറ്റിൻ്റെ അറൌണ്ട് 40.30% കവർ ചെയ്യുന്നുണ്ട്. അപ്പം ആക്സിസ് ബ്ലൂ ചിപ്പ് ഫണ്ടിൻ്റെ 1-year റിട്ടേൺസ് വരുന്നത് -1.98% ആണ്. 3-year റിട്ടേൺസ് വരുന്നത് 15.90% ആണ്. 5-year റിട്ടേൺസ് വരുന്നത് 14.58% ആണ്. ഇനി ഫണ്ടിൻ്റെ എക്സ്പെൻസ് റേഷ്യോ വരുന്നത് 0.52% ആണ്. ഇനി ഇന്നത്തെ നമ്മുടെ ഫോർത്ത് ഫണ്ട് HDFC S&P BSE സെൻസസ് ETF ആണ്. അപ്പം ഈ ഒരു ഫണ്ടിൻ്റെ ബെഞ്ച് മാർക്ക് ഇൻഡെക്സ് വരുന്നത് S&P BSE സെൻസസ് TRI ഇൻഡെക്സ് ആണ്. അപ്പോൾ ഈ ഒരു ഫണ്ടിൻ്റെ പെർഫോമൻസ് മനസ്സിലാക്കാൻ അതുപോലെ തന്നെ മോണിറ്റർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ ഒരു ഫണ്ടിൻ്റെ പെർഫോമൻസിനെ S&P BSE സെൻസസ് TRI ഇൻഡെക്സ് ആയിട്ടാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. അപ്പം ഇവരുടെ പോർട്ട്ഫോളിയോയിൽ ഇവർക്ക് ടോട്ടൽ 30 stocks ആണുള്ളത്. അപ്പോൾ ഇതിൽ ടോപ്പ് 5 stocks ടോട്ടൽ അസറ്റിൻ്റെ 46.97% കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫണ്ടിൻ്റെ 1-year റിട്ടേൺസ് വരുന്നത് 4.59% ആണ്. അതുപോലെ തന്നെ ഈ ഒരു ഫണ്ടിൻ്റെ 3-year റിട്ടേൺസ് വരുന്നത് 17.26% ആണ്. 5-year റിട്ടേൺസ് വരുന്നത് 14.29% ആണ്. അതുപോലെ തന്നെ എക്സ്പെൻസ് റേഷ്യോ വരുന്നത് 0.05 ആണ്. ഇനി നമ്മുടെ ഫിഫ്ത്ത് ഫണ്ട് വരുന്നത് LIC MF and S&P BSE സെൻസസ് ETF ആണ്. അപ്പം ഈ ഒരു ഫണ്ടിൻ്റെ ബെഞ്ച് മാർക്ക് ഇൻഡെക്സ് വരുന്നത് S&P BSE സെൻസസ് TRI ഇൻഡെക്സ് ആണ്. അപ്പം ഈ ഒരു ഫണ്ടിൻ്റെ പെർഫോമൻസ് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ കമ്പയർ ചെയ്യുന്നത് S&P BSE സെൻസസ് TRI ഇൻഡെക്സ് ആണ്. അപ്പം ഈ ഒരു ഫണ്ടിന് അവരുടെ പോർട്ട്ഫോളിയോയിൽ ടോട്ടൽ 30 stocks ആണുള്ളത്. അതിൽ ടോപ്പ് 5 stocks ഇവരുടെ ടോട്ടൽ അസറ്റിൻ്റെ അറൌണ്ട് 46.97% കവർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഫണ്ടിൻ്റെ 1-year റിട്ടേൺസ് വന്ന് 4.46% ആണ്. 3-year റിട്ടേൺസ് വന്ന് 17.23% ആണ്. 5-year റിട്ടേൺസ് വന്ന് 14.29% ആണ്. അതുപോലെ തന്നെ ഫണ്ടിൻ്റെ എക്സ്പെൻസ് റേഷ്യോ വന്ന് 0.10% ആണ്. സോ നിങ്ങൾ കുറച്ച് റിസർച്ച് ചെയ്തിട്ട് ബ്ലൂ ചിപ്പ് ഫണ്ട്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റേബിൾ അതുപോലെ തന്നെ കൺസിസ്റ്റൻറ്റ് റിട്ടേൺസ് നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാവുന്നതാണ്. ബട്ട് ഇവിടെ ഒരു കാര്യം നിങ്ങളുടെ മൈൻഡിലുണ്ടാവണം, അതായത് ഇക്വിറ്റി മാർക്കറ്റ് എന്ന് പറയുമ്പോൾ റിസ്കി ആണ്. അപ്പോൾ അത് നിങ്ങൾ മറന്നു പോകരുത്. പക്ഷേ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഹൊറിസോൺ 5-year പ്ലസ് ഒക്കെ ആണെങ്കിൽ ലോങ് ടേമിലേക്ക് നിങ്ങൾക്ക് വെൽത്ത് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അപ്പം ഇതുപോലുള്ള ഫിനാൻസ് അതുപോലെ തന്നെ ഇൻവെസ്റ്റിംഗ് റിലേറ്റഡ് കണ്ടൻസ് വേണ്ടിയിട്ട് ഗ്രോ മലയാളം ചാനൽ എന്ന നമ്മുടെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം നമുക്ക് ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് യൂസ്ഫുൾ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ ആൻഡ് ഹാപ്പി ഇൻവെസ്റ്റിംഗ്. Investment in securities market are subject to market risks. Read all the related documents carefully before investing. Please read the risk disclosure documents carefully before investing in equity shares, derivatives, mutual fund, and all other instruments traded on the stock exchanges.